ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് 2 ആയുർവേദ ടിപ്സാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് തുമ്മലിനുള്ള ടിപ്സാണ്. അത് ചിലർക്ക് രാവിലെ എണീക്കുമ്പോൾ നിർത്താതെ തുമ്മലായിരിക്കും. അത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഒരു 99% ആളുകൾക്കും ഇത് നല്ലതാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഹണി ഇട്ട് കൊടുക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി എന്നിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ വെറും വയറ്റിൽ കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കോഫിയോ ചായയോ കുടിക്കാൻ പാടുള്ളൂ. ഇത് നല്ലതാണ്, തുമ്മലിനൊക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് തുമ്മൽ നിൽക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇത് ആടലോടകം വെച്ചിട്ട് ഒരു കഷായമാണ്. ഇത് കഫത്തിനും പനിക്കും നല്ലതാണ്. പെട്ടെന്ന് കഫമെല്ലാം മാറി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ പറയാം. 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക് പൊടി. ഇത് പനിക്കൂർക്കയാണ്, കുറച്ച് പനിക്കൂർക്ക. നിങ്ങളുടെ ആവശ്യാനുസരണം കരിപ്പോട്ടി എടുക്കാം. കുറച്ച് തുളസി ഇല. ഇത് ആടലോടകമാണത്. ഇത് വെച്ചാണ് കഷായം ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു ചെറിയ ഇലയുണ്ട്, ഒരു 10 ഇല എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് വേണം കഷായം ഉണ്ടാക്കാൻ. കുറച്ച് ഇഞ്ചി. നമുക്ക് ആദ്യം ഇഞ്ചിയും ഈ മല്ലിയും ജീരകവും കൂടെ ചതച്ചെടുക്കണം. ഞാൻ ആദ്യമേ ഇഞ്ചി ഇട്ട് കൊടുത്തു, മല്ലി ഇട്ട് കൊടുത്തു, ജീരകം ഇട്ട് കൊടുത്തു. ഇത് മൂന്നും കൂടെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഇതേ രീതിയിലാണ് ചതച്ചെടുക്കേണ്ടത്. ആദ്യം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ഈ ഗ്ലാസ്സിന് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഈ ഗ്ലാസ്സിന് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന മല്ലിയും ജീരകവും, ഞാൻ ചെറിയ ജീരകമാണ് ഉപയോഗിക്കുന്നത്, ഇഞ്ചിയും കൂടെ ഈ വെള്ളത്തിനകത്തിട്ടു. ഇനി കുരുമുളക് ഇട്ടു. ആടലോടകം ഇതേ രീതിയിലാണ്, ചെറിയ പീസിലാണ് അരിയേണ്ടത്. ഞാൻ ആടലോടകം ഇട്ട് കൊടുക്കുന്നുണ്ട്, പനിക്കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, തുളസിയില ഇട്ടു. നമ്മൾ ലാസ്റ്റ് ഇടേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. അതാണ്ട് ഇത്രയും മതി, കുറച്ച് മതി മഞ്ഞൾപ്പൊടി. ലാസ്റ്റ് കരിപ്പൊട്ടി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഷുഗർ ഉള്ളവർക്ക് കരിപ്പം പാടില്ലാത്തതാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. അല്ലെ ശർക്കര ഇടാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യാം. ഇനി നമുക്കിത് തിളപ്പിച്ച് ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആക്കണം. ഞാനിത് തിളപ്പിച്ച് വറ്റിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ദിവസം 2-3 നേരം കുടിക്കുക. കഫവും ചുമയും മാറുന്നിടം വരെ. ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് അയക്കണം. താങ്ക് യു. ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഞാൻ നേരത്തെ ആദ്യത്തെ ടിപ്സ് പറഞ്ഞ മഞ്ഞൾപ്പൊടിയും തേനൂടെ, അത് 3 മാസം നിങ്ങൾ അടുപ്പിച്ച് കഴിക്കുക. വെറും വയറ്റിൽ തന്നെ നിങ്ങൾ കഴിക്കണം. കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഓക്കെ.